हलो वाट्सअप गाइस वेलकम बैक टू वीडियो अब गाइस नाम इन वन वाले यूसफुल वीडियो आईटाना एंण शेयर मोड्स नमुक फयलस अब इमेजस अप्लोड अिंक नमें वाट्सअपाल अलग नमें यूट्यूब चानल डिस्क्रिप्शन आयुमें षेर वीडियो आई नाम वन अब वीडियो इष्टा लाइक षे सब्सक्रैब गई अब नमुक वीडियो कम ओके गाइस या वीडियो कारण मुंबत दिवस मीडिया फयर ए मीडिया फयर सैटल फयलस अप्लोड षेर वीडियो और कमेंटि रिप्ले आईट अब नमुक आ और वीडियो या शेयर मोड्स अप्लोड ट्यूटोरियल वे कमेंट अब ब्रो कमेंट अब अदाना नाम वीडियो इटा अब वीडियो इशा लाइक गई मरकड़े इन ट्यूटोरियल संभव वेणमेंट कमेंट कमेंट उप्ले तीन वीडियो रिप्ले आदेशम पेट आो अप्लोड नोक अब शेयर मोड्स अप्लोड या गूगि ओपन आखिटेम सर्च बारे चुके ना जस्ट शेयर मोड्स शेयर मोड्स सर्च नमक फस्टर लिंक वरू मीडिया फयर शेयर मोड्स नोक अलग रूड़ी ना कंपे नोक शेयर मोड्स ऐटों नारम शेयर मोड्स फीचर वह अब या पर अब शेयर मोड्स ई ए प्रत्येक ना मीडिया फयर और टाब अलग सैटल आ और सैटी तेज मीडिया फयर ना मीडिया फयर पाई वीडियो क्या डिस्क्रिप्शन या लिंक का अल नोक नमुक एंण अल संभव नाम मीडिया फयर मेन सैटी कैशम मेनुवल क्लिक अब वे इंटरफेस लोडा वरिदे अल बैक टू मीडिया फयर को अगले नो कुे टाबिंग कड़पया नमुक फयल अप्लोड कहूँ पक्षे अदय नी शेयर मोड्स आवे फस्ट वह लिंक जस्ट क्लिक ना शेयर मोड्स डॉट कॉम लिंक जस्ट क्लिक ईर लिंक नाटा नमें नमें फयल्स अप्लोड आबिले अब इत्रु वाले सीमपाइट नमु शेयर मोड्स अप्लोड कहूँ अब अप्लोड नोक ता सैप इवे ब्रोस ऑप्शन का मे फयल अप्लोड का अल इवे ता ब्रोस ऑप्शन का जस्ट क्लिक क्लिक ता इवे नि क्याम वीडियो रेकोर्डर डॉक्यूमेंट्स वो अलग डॉक्यूमेंट्स सेलेक्ट ओके डॉक्यूमेंट्स सेलेक्ट एवड़ाण नि अप्लोड फयल सूक्षित वच आगे अब यापे फोन स्टोरजा एड़ा अब फोन स्टोरजा फोन स्टोरज वह निवड़ाण वह अवड़े या डाउनलोड्स जस्ट ऐसी या जस्ट का वेदे जस्ट अप्लोड का गाइस ओके गाइस या फयलस सिपल के नोकी वे सिपल या जस्टर एक्सापि जस्टर इमेज या अप्लोड का सब्सक्रैबि और बटन जस्ट क्लिक इवे जस्ट क्लिक नमड़ा इंटरफेस वन शेम शो अड्वांसड शो स्टार्ट अप्लोड रोप्शन अल ग्रीन कलर ना स्टार्ट अप्लोड अब फयल मारी ईर भाग सूम चीजर एंडू जस्ट अवे का जस्ट अल क्लिक क्यासल आव या जस्ट स्टार्ट अप्लोड ओके स्टार्ट अप्लोड को अरूटी के बी मे इन सैस अब पे लोड आवेदन अब शेयर मोड्स पेट अप्लोड आवर संभव इन पेट नमुक अप्लोड आईकूर फीचर अब या ओके अब यानी का नोर्मल अप्लोड ईर संभव अप्लोड आवे कूट या वे क्यों ईर फीचर पर नोर्मली नाम सिप फयल अप्लोड समयत नि अं क्यों पर यानिपर मैप मोड मैप मोडल मैप मोड नाम इकती है अब और ना ग्रीन नेचर मोड तेज अगर पासवेड ना सैटीटें पासवेड ना आर ए आर सिप अलग नमें इसड अचीवरलो एक्सट्राक्ट समय टाइप पासवेड ओके अलग नाम डाउनलोड समय अर रोल ईर डाउनलोडिंग समय पक्षे वन और फीचर ना सिप फयल पासवेड जस्ट एक्सट्राक्टिंग मे ओके अगर पासवेड को नम्बे शेयर मोड्स डाउनलोड समय कहूँ अदा या
ഓക്കെ ഗൈസ്, അതിനായിട്ട് ഞാൻ നമ്മുടെ ഫയൽ ഒന്നുകൂടി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ നേരത്തെ ആ ഒരു സംഭവം അപ്ലോഡ് ചെയ്തു, അതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യുന്നത് ഞാൻ ഇനി പറഞ്ഞുതരാം. അത് സെയിം ആയിട്ട് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ അത് കാണിക്കാത്തത്. ഓക്കെ, സെയിം ഈ ഒരു നമ്മൾ ഇനി കാണിക്കുന്ന രീതി തന്നെയാണ് അതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പാസ്വേഡ് എങ്ങനെ സെറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞുതരാം. എന്താ, നമ്മൾ ഒരു ഒന്നുകൂടി ഫയൽ ജസ്റ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ അടിഭാഗത്തിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഷോ അഡ്വാൻസും സ്റ്റാർട്ട് അപ്ലോഡും. അതിൽ ഷോ അഡ്വാൻസ് ജസ്റ്റ് കൊടുക്കുക. കൊടുക്കുമ്പോൾ തന്നെ ഇവിടെ മൂന്ന് ടാബുകൾ അല്ലെങ്കിൽ മൂന്ന് ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ വരും. അതിൽ റെസിപ്റ്റൻ്റ് ഇമെയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാവുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മോഡ് ആരെങ്കിലും ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ അവർക്ക് കോൺടാക്ട് ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇമെയിൽ കൊടുക്കാവുന്നതാണ്. അത് കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ ലിങ്ക് പാസ്വേഡ് അപ്ലോഡ് ടു ഫോൾഡർ. ഈ അപ്ലോഡ് ടു ഫോൾഡറും റെസിപ്റ്റ് ഇമെയിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. ഓക്കെ, അതിൻ്റെ ഉപയോഗം ഇതുവരെ അങ്ങനെ വലിയ ഉപയോഗമൊന്നും അതിനില്ല. ഓക്കെ, അതൊക്കെ. അപ്പോൾ എന്തായാലും നമുക്കിത് ലിങ്ക് പാസ്വേഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് കാണുന്നത്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ടൈപ്പ് ചെയ്യാനായിട്ട് വരും. ഞാൻ ജസ്റ്റ് ഇവിടെ 1324 എന്ന് പറയുന്നൊരു പാസ്വേഡ് ജസ്റ്റ് കൊടുക്കുകയാണ്. അതിനുശേഷം ജസ്റ്റ് താഴേക്ക് വന്ന് സ്റ്റാർട്ട് അപ്ലോഡ് കൊടുക്കുകയാണ്. നമുക്കിത് ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്കിത് കാണിച്ചുതരാം. പാസ്വേഡ് അൺലോക്ക് ആക്കുന്നത് ഞാൻ കാണിച്ചുതരാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇവിടെ കൊടുക്കുകയാണ്. കൊടുത്ത് കഴിയുമ്പോൾ തന്നെ ഇവിടെ ഇതുപോലെ ഇൻ്റർഫേസ് ലോഡായി വരുന്നതായിരിക്കും. നിങ്ങൾ പാസ്വേഡ് കൊടുത്തില്ലെങ്കിലും ഇതേ സെയിം ഇൻ്റർഫേസ് തന്നെയാണ് വരുന്നത്. അതിനുശേഷം നിങ്ങൾ താഴെ ഇവിടെ ഷെയർ മോഡ് ഇവിടെ ഒരു ലിങ്ക് കാണാൻ കഴിയും. ഓക്കെ, ഈ ഒരു ലിങ്ക് ജസ്റ്റ് ലോങ് പ്രസ് ചെയ്ത് ഫുൾ സെലക്ട് ചെയ്തെടുക്കുക. സെലക്ട് ആൾ കൊടുക്കുക. ഇതൊക്കെ ഒന്ന് ക്യാൻസലായി പോയി. ജസ്റ്റ് കൊടുക്കുന്നതിന് ശേഷം സെലക്ട് ആൾ കൊടുക്കുക. അതിനുശേഷം കോപ്പി കൊടുക്കുക. ഓക്കെ, നിങ്ങൾ കോപ്പി ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എവിടെയാണോ ഷെയർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ എവിടെയാണോ കൊടുക്കേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് ജസ്റ്റ് കൊടുക്കുക. ഞാൻ അതിൽ വൈറ്റി സ്റ്റുഡിയോ ജസ്റ്റ് ഓപ്പൺ ആക്കാം ഗൈസ്. ഓക്കെ, എന്തായാലും ഞാൻ വൈറ്റി സ്റ്റുഡിയോ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നെറ്റ് കുറച്ച് സ്ലോ ആണ്. അപ്പോൾ വൈറ്റി സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയതിന് ശേഷം ഞാൻ ഇവിടെ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുകയാണ്. ഇത് ഞാൻ വെറുതെ എടുക്കുന്നതാണ്. ഓക്കെ, അല്ലാതെ ഈ ഒരു ഇതിൽ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ ജസ്റ്റ് കൊടുക്കുകയാണ്. ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു ലിങ്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് സേവ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് കാണിച്ചു തരാനായിട്ടാണ് ലിങ്ക് കൊടുത്തത്. അതിനുശേഷം ജസ്റ്റ് ബാക്കറങ്ങാണ്. നേരെ നമ്മൾ ആ ഒരു വീഡിയോയുടെ യൂട്യൂബിലേക്ക് പോവുകയാണ്. ഓക്കെ, യൂട്യൂബിലേക്ക് പോയതിന് ശേഷം ജസ്റ്റ് ആ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കാൻ പോവുകയാണ്. ഓക്കെ, നെറ്റ് വളരെ സ്ലോ ആണ് ഗൈസ്, അതുകൊണ്ടാണ് കുറച്ച് പ്രോബ്ലം. അപ്പോൾ ഇതൊരു ഷോർട്ട് വീഡിയോ ആണ് ഗൈസ്. ഞാൻ അതിനുശേഷം നിങ്ങൾ ഷോർട്ട് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എടുക്കാത്ത അറിയാത്തവർക്ക് ഞാൻ വേണ്ടി ഒന്നുകൂടി പറഞ്ഞുതരാം. ജസ്റ്റ് മുകളിൽ കാണുന്ന ഈ ഒരു റൈറ്റ് സൈഡിൽ മുകളിൽ കാണുന്ന 3 dots ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. മുകളിലല്ല, ആ ഒരു സെൻട്രലായിട്ട് കാണുന്ന 3 dots ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഡിസ്ക്രിപ്ഷൻ വരുന്നതായിരിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതായത് ഇവിടെ നമ്മുടെ ലിങ്ക് വന്ന് കിടപ്പുണ്ട്. ജസ്റ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, നെറ്റ് കുറച്ച് സ്ലോ ആണ്, അതാണ് ഗൈസ് കുറച്ച് പ്രോബ്ലം. ഓക്കെ, ഇതാ ഇവിടെ നമ്മുടെ ലിങ്ക് വന്നിട്ടുണ്ട്. ലിങ്ക് വന്നപ്പോൾ ജസ്റ്റ് ഒരു ആഡ് തന്നിട്ടുണ്ട്. ജസ്റ്റ് ബാക്ക് എടുക്കുക. ബാക്ക് അടിക്കുമ്പോൾ തന്നെ അവിടെ പാസ്വേഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് പാസ്വേഡ് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. പാസ്വേഡ് ക്ലിക്ക് ചെയ്യുന്ന ശേഷം 1324 ആണ് നമ്മൾ അടിച്ച പാസ്വേഡ്. ഓക്കെ, ജസ്റ്റ് എനിക്ക് തെറ്റിപ്പോയെന്നൊരു സംശയം, ഒന്നും കൂടി അടിക്കുക. 1324. ഓക്കെ, അതിനുശേഷം ജസ്റ്റ് ഇവിടെ ഗോ കൊടുക്കുകയാണ്. ഗോ കൊടുക്കുമ്പോൾ ഇവിടെ ദാ ലോഡായി വന്നിട്ടുണ്ട്. ദാ സ്റ്റാർട്ട് ഡൗൺലോഡ്. ദാ സംഭവം പാസ്വേഡ് കറക്റ്റായിട്ടുണ്ട്. ഇത്രയുള്ള സംഭവം വളരെ സിമ്പിളായിരുന്നു. നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് നമ്മുടെ ഷെയർ മോഡ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യാനും വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. റോഡ് ടു 800 സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു, പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ എന്താണ് നമ്മുടെ ചാനലിൽ 500 വീഡിയോസ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. 500 വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു കാര്യം തന്നെയാണ് ഈ ഒരു 500 വീഡിയോസ് എന്ന് പറയുന്നത്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു 500 വീഡിയോസ് എന്ന് പറയുന്ന ആ ഒരു കടമ്പ കടന്നത്. അപ്പോൾ എന്താണ് നമ്മൾ എന്താണ് കഷ്ടപ്പെട്ടതിന് നിങ്ങളൊരു സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഗെയിമിങ്ങും അതുപോലെ തന്നെ ഇത് മാത്രമല്ല, ഗെയിമിങ്ങിൻ്റെ സംഭവങ്ങൾ മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. പുതിയ പുതിയ ആപ്ലിക്കേഷൻസും ഗെയിംസും പുതിയ പുതിയ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിലൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ആപ്ലിക്കേഷൻസൊക്കെ നമ്മൾ ഈ ഒരു ചാനലിൽ കൂടി റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ നിങ്ങൾ ജസ്റ്റ് കാണുക. മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പോൾ ബെസ്റ്റിൻ്റെ നമ്മുടെ ഗ്രീൻ നേച്ചർ മോഡ് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ V2 ദാ ഉടനെ വരുന്നുണ്ട്. അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. ജസ്റ്റ് ട്രീസൊക്കെ ജസ്റ്റ് കുറച്ചുകൂടി ഒരു യെല്ലോയിഷ് കളറിൽ ഒന്ന് കൺവേർട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ അതിൻ്റെ ആ ഒരു
ചേഞ്ച് എന്ന് പറയുന്നത്. വേറെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഇറക്കാൻ പോകുന്നത് V3 ആണ്. അത് V3 എന്ന് പറയുമ്പോൾ ഗ്രീൻ നേച്ചർ മോഡല്ല, നേച്ചർ മോഡ് V3 ആണ്. അപ്പോൾ നേച്ചർ മോഡ് V3 എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന മോഡാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കാത്തിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നോ മോഡിൽ ഒരുപാട് കളർഫുള്ളായിട്ടുള്ള ട്രീസാണ് കൊണ്ടുവരാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്നോ ഒരു മഞ്ഞ് സ്ഥലത്തെ പോലെ സെറ്റ് ചെയ്തതിന് ശേഷം മരങ്ങളിൽ നിറച്ച് നമ്മൾ കളർഫുള്ളായിട്ടുള്ള പൂക്കളും സംഭവങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് പോവാണ്. അപ്പോൾ എന്താണ് ഗൈസ്, അപ്പോൾ അതിനൊക്കെ ആയിട്ട് നിങ്ങൾ കാത്തിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം പിന്നെ നിങ്ങളുടെ സജഷൻസൊക്കെ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പം എന്തായാലും അടുത്ത വീഡിയോ കാണാം. ഉടനെ തന്നെ പുതിയൊരു ഗ്യാരേജും വരുന്നുണ്ട്. പുതിയ ഗ്യാരേജിൻ്റെ കമ്മ്യൂണിറ്റി ഇതുവരെ ഇട്ടില്ല. കമ്മ്യൂണിറ്റി ഉടനെ ഞാൻ ഇടാം. ഓക്കെ, അത് ഉറപ്പായിട്ടും അടുത്ത ദിവസങ്ങളിൽ തന്നെ റിലീസാവുന്നതായിരിക്കും ഗ്യാരേജ്. വലിയ ഗുമ്മുള്ള ഗ്യാരേജ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് നമ്മുടെ ആദ്യത്തെ ഗ്യാരേജ് അല്ല, നമ്മുടെ രണ്ടാമത്തെ ഗ്യാരേജ് പോലെ അത്രയ്ക്ക് ലൈറ്റ് വർക്കും അങ്ങനെയൊന്നും അല്ല. ഇതെന്ന് പറയുന്ന ഒരു ഓൾഡ് മോഡൽ ഗ്യാരേജാണ്. കുറച്ച് ഷീറ്റൊക്കെ മറച്ച പോലത്തെ ഒരു ഗ്യാരേജാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഗ്യാരേജിനെ പറ്റി കാത്തിരിക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ് ഗൈസ് ആൻഡ് ബൈ ബൈ. ഫോളോ മീ ഇൻസ്റ്റാഗ്രാം ഗൈസ്, ലിങ്ക് ഇൻ ദ ഡിസ്ക്രിപ്ഷൻ. ബൈ ബൈ. Till we meet next. Ek tarah bhi baki hai bhai.